കൂട്ടുകാരെ, അങ്ങു ദൂരെ അനവധി വർഷങ്ങൾക്ക് മുമ്പ് സന്തോഷമുള്ള ഒരു ഗ്രാമവും അതിനു തൊട്ടടുത്ത് തന്നെ ദുഃഖത്തിലാണ്ട മറ്റൊരു ഗ്രാമവും ഉണ്ടായിരുന്നു. സന്തോഷമുള്ള ഗ്രാമത്തിലെ ജനങ്ങൾ അധ്വാനശീലരും മാറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുമായിരുന്നു. അവർ കൃഷി ചെയ്യുകയും കന്നുകാലികളെ വളർത്തുകയും ചെയ്തു. ഗ്രാമീണർക്ക് ആവശ്യമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അവർ തന്നെ കൃഷി ചെയ്തുണ്ടാക്കി. നെല്ലും എള്ളും മഞ്ഞളും ഇഞ്ചിയും കുരുമുളകും കൊണ്ട് നിറഞ്ഞ ഗ്രാമം പച്ച പുതച്ചു കിടക്കുന്നു. അയൽഗ്രാമമോ? കൂട്ടുകാരെ, ആ ഗ്രാമത്തിന്റെ കഥ ഇപ്പറഞ്ഞതിൽ നിന്നൊക്കെ നേരെ മറിച്ചായിരുന്നു. മടിയന്മാരായ കുറെ ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവശ്യ വസ്തുക്കളെല്ലാം വലിയ വില കൊടുത്ത് അവർ വാങ്ങി. അധികം വൈകാതെ ആ ഗ്രാമത്തിലേക്ക് പട്ടിണിയും കഷ്ടപ്പാടുകളും എത്തി. അവരിൽ ചിലർ തൊട്ടടുത്ത ഗ്രാമത്തിൽ ജോലി തേടിയെത്തി. വൈകുന്നേരം വരെ ജോലി ചെയ്ത് വയറുമുട്ടെ ഭക്ഷണവും കഴിച്ച് അന്നന്നത്തെ കൂലിയുമായി അവർ കുടിലിൽ തിരിച്ചെത്തുമായിരുന്നു. അയൽഗ്രാമത്തിലെ ശാന്തമായ ജീവിതവും പച്ചപ്പും അവരെ ആകർഷിച്ചു. ഏതാനും വിത്തുകൾ ശേഖരിച്ച് അവർ പുരയിടത്തിൽ വിതറി. ജലസേചന സൗകര്യങ്ങൾ കുറേശ്ശെയായി ഒരുക്കി. ക്രമേണയായി അയൽഗ്രാമത്തെ പോലെ അവരുടെ ഗ്രാമവും പച്ചയണിഞ്ഞു. പട്ടിണിയും പരിവട്ടവും എങ്ങോ പോയൊളിച്ചു. ശാന്തിഗീതം പാടുന്ന പക്ഷികളും ഹർഷാരവും മുഴക്കുന്ന കുട്ടികളും നിറഞ്ഞ ഒരു ഗ്രാമമായത് വളർന്നു. എന്തായിരുന്നു കൂട്ടുകാരെ മുഴുപ്പട്ടിണിയിൽ കഴിഞ്ഞിരുന്ന ഗ്രാമക്കാർക്കുണ്ടായ പ്രചോദനം? വയറെരിഞ്ഞപ്പോൾ തൂമ്പയുമെടുത്തവർ മണ്ണ് കൊത്തി ഇളക്കി. വിളവിറക്കി ഫലം കണ്ടു. അനുഭവത്തിന്റെ യാതനയിൽ നിന്നാണ് അവർ ഉണർത്തപ്പെട്ടത്. മാറ്റങ്ങളും സമൃദ്ധിയും അവർക്ക് കൈവന്നതും അതുകൊണ്ടായിരുന്നില്ലേ? ഉയർന്ന പദവികളിൽ എത്തിച്ചേർന്ന മഹൽ വ്യക്തികളും പേരുകേട്ട വ്യവസായ പ്രമുഖരും ഒക്കെ തന്നെ പെട്ടെന്നൊരു ദിവസം ഉയർന്നു വന്നതാണെന്ന് കൂട്ടുകാർക്ക് അഭിപ്രായമുണ്ടോ? ഈ കുഞ്ഞിത്തത്ത അത് വിശ്വസിക്കുന്നില്ല. കടുത്ത അധ്വാനം കൊണ്ട് മാത്രമേ നമുക്ക് പ്രശംസനീയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയൂ എന്ന് ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഈ ലോകം എത്ര വിശാലമാണ് കൂട്ടുകാരെ! അനുഭവിച്ചും കണ്ടും പഠിക്കേണ്ട എത്ര കാര്യങ്ങളുണ്ട് ഈ ഭൂമുഖത്ത്. ഒത്തിരി വൈകി. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രമാത്രമാണ്. കുഞ്ഞിത്തത്ത വിട പറയട്ടെ. ഇനിയും ഈ കുഞ്ഞിത്തത്ത പറന്നെത്തും കൂട്ടുകാരെ കാണാൻ, വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ.